കലാമണ്ഡലം ഗോവിയാശാനും നമ്മളെപ്പോലെ അന്തംഗം വീഴുന്നല്ലേ പി. മഹാനായ ഒരു കലാകാരനെ ഇത്തരം വില കുറഞ്ഞ പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കാതെ സഖാവേ. ആശാനെ നിങ്ങൾ എങ്ങനെ വിശേഷിപ്പിച്ചാലും ആശാന്റെ മകൻ ഒരു അന്തംഗമ്യാന്നുള്ളത് ഈ തർക്കം വേണ്ട. ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിനും ബി ജെ പിക്കും വേണ്ടി ആരും ആശാന്റെ വീട്ടിലേക്ക് വരരുതെന്ന് മകൻ പോസ്റ്റ് ഇടൂ. മകൻ മാത്രമല്ല സഖാവേ, ഗോപി ആശാനും അടിയുറച്ചൊരു ഇടതുപക്ഷക്കാരനാ സഖാവേ. ആലത്തൂരിലെ ഞങ്ങളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ സഖാവിന് വേണ്ടി ആശാൻ പരസ്യമായി വോട്ട് പിടിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ. നിങ്ങൾ ആശാൻ ഇപ്പോൾ ആർക്ക് വേണ്ടി ഇറങ്ങിയാലും ഞങ്ങളുടെ സുരേഷിക്കെതിരെ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടതിന് ആശാന്റെ മകനെ ഞങ്ങൾ കോടതി കയറ്റുമെന്നുള്ളത് മൂന്നര തര. സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കാച്ചാല് ആശാന് പത്മഭൂഷൺ തരാക്കാന്ന് ഈ മകനോട് ആരാ പറഞ്ഞേ? അത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് മിസ്റ്റർ. ആരോ എന്തോ വിളിച്ച് ഈ മകനോട് പറഞ്ഞതിന് സുരേഷ് ഗോപി എന്ത് വിളിച്ചു? സംഖ്യയായാലും കമ്മിയായാലും ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു വസ്തുത വേണ്ടേ? അങ്ങനെ അതിൽ വല്ല വസ്തുതകളും ഉണ്ടായിരുന്നെങ്കിൽ ഇട്ട പോസ്റ്റും ഡിലീറ്റ് ചെയ്ത് ആശാന്റെ മോൻ ഇപ്പൊ വലിച്ചു വിടുവോ? നിന്നിടത്ത് നിന്ന് പറഞ്ഞത് തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കൂലേ? അങ്ങനെ ചോദിച്ച ഒരാവേശത്തിന് ആ മകനിട്ട പോസ്റ്റ് ഇങ്ങനെ വൈറലാവുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ആ ഗോപിയല്ല ഈ ഗോപി, ഗോപിയാശാ ഒന്നും പറഞ്ഞ് അന്തംകമ്മികളല്ലേ സഖാവേ ആ പോസ്റ്റ് ഇങ്ങനെ വൈറലാക്കിയേ. കമ്മികളെ കുറിച്ചൊന്നും പറയാതിരിക്കുക ഭേദം. തൃശ്ശൂരിലെ ആ സുനിൽകുമാർ പോസ്റ്റ് ചെയ്ത ടൊവീനോയ്ക്കൊപ്പമുള്ള പടം ടൊവീനോ തന്നെ ഇറങ്ങി ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടും ഒരു കമ്മിയും അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. അറിഞ്ഞ ഭാവം പോലും ആരും കാണിക്കുന്നുമില്ല. അതുള്ളതാ, ആ ടൊവീനോ ഉള്ള ലൊക്കേഷനിൽ ചെന്ന് അയക്കൊപ്പമെടുത്ത പടത്തിലാണ് ചിഹ്നം കൂടി ഒട്ടിച്ച് പോസ്റ്ററാക്കി ഇട്ടതെന്നുകൂടി ഓർക്കണം. സാമാന്യ മര്യാദയില്ലാത്ത ഈ പണി ചെയ്തതോ വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം സഖാവ് സുനിൽകുമാർ. അതിനാണല്ലോ നമ്മൾ ഈ ഇടതുപക്ഷ മനസ്സെന്ന് പറയണേ. വലതുപക്ഷം ഇട്ട് കളഞ്ഞ വള്ളി നിക്കർ എടുത്തിട്ടിട്ട് അത് ബെർമൂഡയാണെന്ന് ഇടതുപക്ഷം പറയും. പോരാളി ഷാജിമാര് അതിലൊരു വവ് കൂടി ഒട്ടിച്ചു ചേർത്ത് നാടൊട്ടുക്ക് പരത്തുന്നതോടെ അതും ഒരു വിപ്ലവ പ്രവർത്തനമായി മാറും. അവിടെ മണ്ണിട്ടാൽ ഇവിടെ കല്ലിടും. Thank you.